നമസ്കാരം. അനന്തം-E-Paadashaalaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സാണ് നോക്കുന്നത്. 50 വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. ഇനി 51ാമത്തെ ചോദ്യമാണ്. വിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് നോട്ട് കറക്റ്റ് അബൌട്ട് ഓസ്റ്റിയോപൊറോസിസ്? 51 ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇൻക്രീസ് ലെവൽസ് ഓഫ് ഈസ്ട്രജൻ ഇസ് എ കോമൺ കോസ് ഓഫ് ഇറ്റ് ആണ് ശരിയായ ഉത്തരം. ഇനി 52ാമത്തെ ചോദ്യം. Enzyme which catalyzes transfer of a group other than hydrogen belong to the class 52 ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ട്രാൻസ്ഫറേസ് ആണ് ഉത്തരം. 53 which of the following are sensory organs in phylum Arthropoda? 53ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓൾ എക്സെപ്റ്റ് 3, അതായത് 3 ഒഴിച്ച് ബാക്കി 3 എണ്ണമാണ് ശരിയായ ആൻസർ എന്നാണ് പറയുന്നത്. 54 which of the following is not a goal of human genome project? 54ൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 55 sacred groups are one of the important means of biodiversity conservation. In respect of this, find out the odd one. 55 ഓപ്ഷൻ സി ആണ് ഉത്തരം. അടുത്ത 56 മാച്ച് ദ ഫോളോയിങ്ങിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 57 ഇൻകറക്റ്റ് മാച്ചിങ്. 57ൻ്റെ ആൻസർ ഓപ്ഷൻ സി. 58ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അഡാപ്റ്റീവ് റേഡിയേഷൻ ആണ് ശരിയായ ഉത്തരം. 59 മാച്ച് ദ സോഴ്സ് ഗ്ലാൻഡ് വിത്ത് ഇറ്റ്സ് റെസ്പെക്റ്റീവ് ഹോർമോൺ ആൻഡ് ഫങ്ഷൻ. സെലക്ട് കറക്റ്റ് ഓപ്ഷൻ. 59 ഓപ്ഷൻ എ ആണ്. 60ാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. 61 മാത്സ് ആണ്. 61ൻ്റെ ആൻസർ ഓപ്ഷൻ ബി 12 ആണ്. 62 ഓപ്ഷൻ ഡി. 63 ഓപ്ഷൻ ബി. 64 ഓപ്ഷൻ ബി. അടുത്തത് 65 ഹൗ മെനി കോഡ്സ് ക്യാൻ ബി ഡ്രോൺ ടു 8 പോയിൻറ്റ്സ് ഓൺ എ സർക്കിൾ? 65 ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. 66 ഓപ്ഷൻ ഡി. 67 ഓപ്ഷൻ ബി. 68 ഓപ്ഷൻ എ. 69 ലെങ്ത് ഒരുപാട് കൂട്ടാതിരിക്കാനാണ് ആൻസർ മാത്രം പറഞ്ഞു പോകുന്നത്. പിന്നെ മാത്സിൻ്റെ ഏരിയയും കൂടി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ 69 ഓപ്ഷൻ സി ആണ് ഉത്തരം. 6 ആണ്. 70 ഓപ്ഷൻ ഡി. 71 ഓപ്ഷൻ എ. 72 ഓപ്ഷൻ ബി. 73 ഓപ്ഷൻ എ. 74 ഓപ്ഷൻ ബി. 75 സി. 76 എ. 77 ഓപ്ഷൻ ഡി. 78 ഓപ്ഷൻ സി. ഓക്കെ. 79ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 25. 80ൻ്റെ ഉത്തരം ഓപ്ഷൻ എ. 81 ഓപ്ഷൻ ബി. 82 ഓപ്ഷൻ സി. 83 ഓപ്ഷൻ ബി. 84 ഓപ്ഷൻ ഡി. ഞാൻ ആൻസർ മാർക്ക് ചെയ്ത ഇമേജ് വീഡിയോയുടെ അവസാനം കൊടുക്കാം. വേണ്ടവരത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ ആൻസർ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇനി 85ൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 86 ഓപ്ഷൻ എ. 87 ഡാഷ് ഗ്രാസ് ഈസ് ഫോംഡ് ബൈ എ ക്രോസ് ബിറ്റ്വീൻ എലിഫൻറ്റ് ഗ്രാസ് ആൻഡ് ബജ്ര. 87 ഓപ്ഷൻ സി ആണ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് എ സാനിറ്റൈസിങ് ഏജൻറ്റ് യൂസ്ഡ് ഇൻ ഡയറിങ്? 88 ഓപ്ഷൻ ഡി. 89 ഓപ്ഷൻ ഡി. 90 ഓപ്ഷൻ സി ഫാറ്റ് ആൻഡ് SNF കണ്ടൻറ്റ്. 91 ഓപ്ഷൻ എ. 92 which of the following platform test help in finding the health stability of milk? 92 ഓപ്ഷൻ സി. 93 minimum percentage milk fat in ice cream as per FSSC standard is? 93 ഓപ്ഷൻ ബി 10% ആണ്. 94 which of the following microorganism is not responsible for the fermentation of milk in curd or dahi? 94 ഓപ്ഷൻ ഡി ആണ്. 95 which dairy product result from the coagulation of milk proteins by acidification or enzyme action? 95 option A cheese. Which is the primary function of a hydrometer in dairy quality control? 96 option C. 97 what is the reason for conducting a sensory evaluation of dairy products? 97 option B to assess consumer preferences and product attributes. 98 when conducting quality control for dairy product packaging, what is the primary objective of evaluating seals and closures on containers? 98 option D to maintain product freshness and prevent contamination. 99 which of the following milk products does not contain sucrose? 99 option C. 100ാമത്തെ ചോദ്യം. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഫാറ്റ് റിച്ച് ഡയറി പ്രോഡക്റ്റ് ഡസ് നോട്ട് കണ്ടെയ്ൻ പ്രോട്ടീൻ? 100ൻ്റെ ഉത്തരം ഓപ്ഷൻ എ ഗീ ആണ്. ഓക്കെ. അപ്പോൾ ഇതിന് മുമ്പുള്ള പോർഷൻ ഇവിടെ നമ്മൾ 50ന് ശേഷമുള്ള ചോദ്യമാണ് ഈ ഒരു പാട്ടിലുള്ളത്. ഫസ്റ്റ് പാട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കാണാത്തവർ ദയവായിട്ടൊന്ന് കാണാം, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ ചാനലാണ്, ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. PSC റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റുകളെല്ലാം ഈ ഒരു ചാനലിലുണ്ട്. അപ്പം LDC പ്രിപ്പറേഷൻ ഞാനും ജസ്റ്റ് സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ. അപ്പം സിലബസ് ഡിസ്കഷനൊക്കെ ഉണ്ടായിരുന്നു, അത് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് സിലബസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വാങ്ങിച്ച റാങ്ക് ഫയലിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ചില GK ക്വസ്റ്റ്യൻസും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയും പുതിയതായിട്ടുള്ള ഒരുപാട് വീഡിയോസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് GK പഠിച്ചു പോകാനായിട്ട് പറ്റും.